ഹലോ ഹായ് മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ പാച്ചസ് വ്ലോഗ്. ഇന്ന് നമ്മളൊരു അടിപൊളി സ്നാക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിയിൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എന്താ ഈ അരി വെച്ചേക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇത് മട്ട റൈസാണ്. അപ്പോൾ ഈ മട്ട അരി ഉപയോഗിച്ച് നമ്മളൊരു ഈസി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരം, അത് 4 മണിക്ക് വേണമെങ്കിലും അതല്ല നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ അരി നമ്മളൊരു 5 മണിക്കൂർ മിനിമം കുതിർക്കണം. അപ്പോൾ തലേന്ന് രാത്രി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാണ്. അതുപോലെ ഉച്ചയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈവനിങ് സ്നാക്സിനും ഇത് റെഡിയാണ്. അപ്പോൾ ഒരു മിനിമം 5 മണിക്കൂർ കുതിരണം. നന്നായിട്ട് കഴുകണം. കഴുകി നമുക്കറിയാലോ മട്ട റൈസിനൊരു സ്മെല്ലുണ്ടാവും, അപ്പോൾ അതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാലും പെട്ടെന്ന് തന്നെ നമുക്കിത് ആയി കിട്ടും. അങ്ങനെ മൊത്തത്തിലൊരു 5 മണിക്കൂർ നമുക്കിതൊന്ന് കുതിർത്ത് വയ്ക്കണം. അങ്ങനെ ഞാൻ കുതിർത്ത് എടുത്ത് വെച്ചിട്ടുള്ള അരി ഞാൻ കാണിക്കാം. അപ്പോൾ അങ്ങനെ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണ്. നിങ്ങൾക്ക് വ്യത്യാസം കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ ഇത് നല്ല വെള്ള കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ അറിയാമല്ലോ, ഈ കളറാണ്. അപ്പോൾ അങ്ങനെ ഇത് ഈ ഒരു ഫോമിലേക്ക് മാറണം. ഒന്ന് നമ്മുടെ കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടായിട്ട് ഒടിയുന്ന രീതിയിലേക്ക് ഇത് മാറണം. അപ്പോൾ ഇത് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് ഏതാണ്ട് 1 കപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. 1 കപ്പ് മാത്രമേ കുതിർത്തെടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പറയാം. ഇത് ഒരു ഹാഫ് സവാള, നമ്മളൊരു മീഡിയം സൈസ് സവാളയുടെ ഹാഫ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂൺ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിനോടൊപ്പം നമുക്കിപ്പോൾ 1 കപ്പ് ചായക്കപ്പിനാണെങ്കിൽ ഏതളവാണെങ്കിലും ആ അളവിന് നമ്മൾ 1 കപ്പ് തേങ്ങയും കൂടെ എടുക്കണം. അപ്പോൾ നിങ്ങൾ 2 കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ 1 കപ്പ് തേങ്ങ. അപ്പോൾ ഇതൊരു 1/2 കപ്പ് തിരുമിയ തേങ്ങയുണ്ട്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1/2 കപ്പ് തിരുമിയ തേങ്ങ. അതനുസരിച്ച് നമുക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്, ഇപ്പോൾ ഞാനിതൊരു 3 പേർക്ക് ഉണ്ടാക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ തയ്യാറാക്കാവുന്നത്. ഇനി അത് നിങ്ങൾക്ക് എണ്ണത്തിനനുസരിച്ച് ഒരു 10 എണ്ണമൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടെ അരി എടുക്കണം. അത് 2 കപ്പ് അരി കൂട്ടിയെടുത്താൽ മതി. അതുപോലെ തേങ്ങയുടെ അളവ് നമുക്ക് കൂട്ടണം. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവോള, ഉപ്പ്, ചെറുജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് അതിനകത്തേക്ക് ഇടാൻ പോവാണ്. ചെറുജീരകം ഇനി നമ്മൾ മാവ് ആട്ടിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ ഇട്ട് കൊടുക്കും. എങ്കിൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്ന ആ സ്നാക്സിൽ അതിൻ്റെ ഒരു രുചി വരത്തുള്ളൂ. ഇനി ഇടുന്നത് തേങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് നമുക്കിവിടെ കൊല്ലം സൈഡിലൊന്നും അത്ര ഫേമസ് അല്ല. പക്ഷേ ഇതൊരു വടക്കൻ സൈഡിലോട്ടൊക്കെ നമുക്ക് കോഴിക്കോട്, മലപ്പുറമൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഫേമസ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. ഇതിൻ്റെ പേര് കേട്ടിട്ടുണ്ടാവും, നെയ്പ്പത്തിരി എന്നാണിത് പറയുന്നത്. ഇനി ഇങ്ങോട്ട് നമുക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാനിത് ഫസ്റ്റ് ടൈം ആയിരുന്നു ഉണ്ടാക്കിയത്, ഒരു 2 മാസം മുൻപ്. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അന്ന് മുതലേ ഞാൻ ആലോചിക്കുകയാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കുറച്ച് വെള്ളം മാത്രമേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ ഇതിനകത്തേക്ക്. 1/4 കപ്പ് വെള്ളം നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ദോശയ്ക്കും അപ്പത്തിനൊന്നും അരയ്ക്കുന്നത് പോലെ നിറച്ച് വെള്ളം ഒഴിച്ചത് അരയ്ക്കരുത്. നമുക്കൊരു നല്ലൊരു തിക്ക് ഫോമിൽ വേണം ഇത് കിട്ടാൻ. ഒരുപാട് അരയും വേണ്ട. അതാണ് എൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഒരു തിക്ക് ഫോമിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞ് പേസ്റ്റ് പോലെ ആയിട്ടില്ല, കാണാൻ നിങ്ങൾക്ക്. ഇതൊരു കുറച്ച് ഇതിനകത്ത് തരിതരിപ്പുണ്ട്. അപ്പോൾ ആ തരിതരിപ്പോട് കൂടി വേണം നമുക്ക് ഇത് ഒഴിച്ചു വെക്കാൻ. ഇനിയാണ് നമ്മളിത്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ നമ്മളിനി ഉണ്ടാക്കുമെന്നല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളൊരു 2-3 സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ കുഴച്ച് ഒരു ചപ്പാത്തി ഫോം പോലെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി അരിപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കണം. അരിപ്പൊടി ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ. അപ്പോൾ ആ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറേശ്ശെ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മളൊരു ഇടിയപ്പത്തിന് എടുക്കുന്ന മാവിൻ്റെ ഒരു ഫോമിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇനിയും അത് വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം വെള്ളം കുറച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഇത് നമുക്ക് കുറച്ച് അരിപ്പൊടി ഉപയോഗിച്ചാൽ മതിയാവും. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ 4 സ്പൂണോളം ആയിട്ടുണ്ട് ഇതിലേക്ക് അരിപ്പൊടി ചേർത്തത്.
അപ്പോൾ ഇത് നന്നായിട്ട് ഇനി കുഴച്ച് നമ്മുടെ കൈ വെച്ച് യോജിപ്പിച്ച്, ഒരു മാവിൻ്റെ പരുവം എന്ന് പറയുമ്പോൾ ഇതാ നമ്മളിങ്ങനെ കൈ വെച്ച് ഉരുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പറ്റാത്ത രീതിയിലിരിക്കണം. ഇതാണ് ആ മാവിൻ്റെ ഫോം. ഇങ്ങനെ ഒരു നല്ല ഒരു ഷേപ്പ് നമുക്ക് ആക്കിയെടുത്താൽ കിട്ടണം. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മുടെ മാവിൻ്റെ ഫോം വരാനായിട്ട്. ഇനി അതല്ല വെള്ളം കൂടുതൽ പോയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ അരിപ്പൊടി ഇട്ട് യോജിപ്പിക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടെ ജീരകം ഇട്ട് കൊടുത്താൽ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്യാൻ ആഗ്രഹമില്ലാത്തവർക്ക്, എണ്ണയിൽ വറുത്ത് കോരാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ദോശക്കല്ലിലിട്ട് വാഴയിലക്കകത്ത് പരത്തിയതിന് ശേഷം ദോശക്കല്ലിലിട്ട് ചുട്ടെടുക്കാം. അതും നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് അധികം വെച്ചിരിക്കുകയൊന്നും വേണ്ട. നമുക്കിനി ഇത് സെറ്റ് ആവാൻ അരമണിക്കൂർ വെക്കണം, അങ്ങനെയൊന്നുമില്ല. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു ചപ്പാത്തി പലകയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഒരു ഭാഗം കിട്ടും. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധനങ്ങൾ മേടിക്കുന്ന ഒരു പാക്കറ്റിൻ്റെ അകഭാഗമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നെയ്യ് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. നെയ്യ് തടവിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ മാവ് വെച്ച് കൊടുത്ത് നന്നായിട്ട് ഉരുളകളാക്കണം. അപ്പോൾ ഇതിലേക്ക് മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കുറച്ച് തീരെ അങ്ങ് കട്ടി കുറയുകയും ചെയ്യരുത്, ഒരുപാട് അങ്ങ് വണ്ണം കൂടുകയും ചെയ്യരുത്. അപ്പോൾ അതുപോലെ ഒരു ഫോമിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിവൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതെല്ലാം നിങ്ങൾക്ക് മൊത്തത്തിൽ പലകയിലിട്ട് പരത്തിയതിന് ശേഷം ഏതെങ്കിലും നമുക്ക് വട്ടത്തിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള ഏതെങ്കിലും അടപ്പ് ഉപയോഗിച്ച് ഇതുപോലെ പ്രസ് ചെയ്തെടുത്താലും നമുക്ക് കിട്ടും. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നി ഇതാണ്. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് നല്ല എണ്ണ ചൂടാവണം. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇതിട്ട് കൊടുക്കാവൂ. എങ്കിലേ നമുക്കിത് നന്നായിട്ട് പൊന്തി വരുള്ളൂ. നമുക്ക് ഏതാണ്ട് പൂരിയൊക്കെ എടുക്കുമ്പോൾ പൊന്തി വരുന്നത് പോലെ നല്ല പൊന്തി വരും. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചട്ടി ഞാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചു. അപ്പോൾ ഇതൊരു കുഴിയുള്ള ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എണ്ണ കുറച്ചേ വേണ്ടി വരത്തുള്ളൂ. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഈ ഇരുമ്പ് ചട്ടിയാകുമ്പോൾ നല്ല ചൂടായിട്ട് എപ്പോഴും ചൂടായിട്ട് തന്നെ ഇരിക്കും. ഞാൻ പറഞ്ഞല്ലോ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് വേണം ഇത് ഇടാനെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടാവുന്ന ചട്ടി വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ടിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി പതുക്കെ നമ്മൾ ചൂടായ എണ്ണയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വളരെ പതുക്കെ വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇനി കുറച്ച് നേരം ഇതൊന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇത് പപ്പടം നല്ല പൊള്ളി വരുന്നത് പോലെ വരും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമ്മുടെ ഓരോ ഇടുന്ന അപ്പവും പൊങ്ങി വരും. അപ്പോൾ ഇതുപോലെ പൊങ്ങി വരുമ്പോൾ കളർ ചേഞ്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ചുകൂടെ നന്നായിട്ട് ചുമക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഇട്ടിരുന്നാൽ മതി. കുറച്ച് നേരം നല്ല ചൂടായ എണ്ണയിലാണ് ഇത് കിടക്കേണ്ടത്. അപ്പോൾ നല്ല ചൂടായാൽ മാത്രമേ ഇതുപോലെ നമുക്ക് പൊന്തി വന്ന് കിട്ടത്തുള്ളൂ. കരിഞ്ഞൊന്നും പോവില്ല, അതൊന്നും പേടിക്കണ്ട. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ പോലും അങ്ങനെ അങ്ങ് ഒരുപാട് കരിഞ്ഞ് കളർ മങ്ങില്ല. കാരണം ഇത് അരിപ്പൊടിയാണല്ലോ. അരിപ്പൊടിയും അരി ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊന്നും അങ്ങനെ കരിഞ്ഞു പോവില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇതുപോലെ നമുക്ക് പൊന്തി വന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ അടിപൊളി നെയ്പ്പത്തിരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇതാ പപ്പടം പോലെ ഇത് പൊടിഞ്ഞു പോകും കണ്ട. അപ്പോൾ അത്രയ്ക്ക് സോഫ്റ്റാണ്. അതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, നമുക്കൊരു പോക്കറ്റ് പോലെ ആക്കി എടുക്കാം കണ്ട. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്